നമസ്കാരം. ഏത് നിമിഷം വേണമെങ്കിലും താഴേക്ക് വഴുതി വീണേക്കാമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കല്ല്, ഭൂഖുരുത്താകർഷണത്തിന് തന്നെ വെല്ലുവിളിയുണർത്തി നിൽക്കുന്ന ഈ വലിയ പാറക്കല്ല് ചെറിയ സംഭവമല്ല. മ്യാൻമർ ലോകസഞ്ചാരികൾക്കും ബുദ്ധമത വിശ്വാസികൾക്കുമായി കരുതി വച്ചിരിക്കുന്ന ആകർഷണമാണ് ക്യാക്ടിയോ പഗോഡ അഥവാ ഗോൾഡൻ റോക്ക് എന്ന് പറയുന്നത്. കുന്നിനു മുകളിൽ പർവ്വതത്തിന്റെ വശത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ അത്ഭുത പാറയെക്കുറിച്ച് പറയുവാൻ ഏറെയാണ്. ഗോൾഡൻ റോക്ക് മ്യാൻമറിലെ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രങ്ങളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് ഗോൾഡൻ റോക്ക് അഥവാ ക്യാക്ടിയോ പഗോഡ. സ്വർണ്ണ നിറത്തിലുള്ള പാറയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന 7.3 മീറ്റർ ഉയരമുള്ള ഒരു പഗോഡയാണിത്. മ്യാൻമറിലെ മോൺ സ്റ്റേറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഉത്തരമില്ലാത്ത പല ചോദ്യങ്ങളുടെയും ഇടം കൂടിയാണിത്. എങ്ങനെയാണ് ഈ കല്ലിന് ഇത്ര കൃത്യമായ ഒരിടത്ത് തന്നെ നിൽക്കുവാൻ കഴിയുന്നത് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ 2500 വർഷങ്ങളായി പാറ ഇതേ നിൽപ്പ് തുടരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ ആരും അതിശയിച്ചു പോകും. എന്തുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. മോൺ ഭാഷയിൽ കയാക്ക് എന്നതിന് പഗോഡ എന്നും യോ എന്നതിൻ്റെ അർത്ഥം സന്യാസിയുടെ തലയിൽ വഹിക്കുക എന്നുമാണ്. ഇത്തി എന്നതിൻ്റെ അർത്ഥം സന്യാസി എന്നാണ്. അതിനാൽ ക്യാക് ഹദിയോ എന്നാൽ ഒരു സന്യാസിയുടെ തലയിലെ പഗോഡ എന്നാണ് അർത്ഥമാക്കുന്നത്. മ്യാൻമറുകാരുടെയും ബുദ്ധമത വിശ്വാസികളുടെയും ഇടയിൽ പല തരത്തിലുള്ള വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും ഈ പാറയെയും അതിൻ്റെ അത്ഭുത സിദ്ധിയെയും ചുറ്റി പ്രചാരത്തിലുണ്ട്. ബുദ്ധൻ്റെ മുടിയിഴകൾ താങ്ങി നിൽക്കുന്ന ഈ പാറ ബുദ്ധൻ തൻ്റെ സന്ദർശന സമയത്ത് തന്നെ കാണുവാനെത്തിയ തായ്ത എന്ന സന്യാസിക്ക് തൻ്റെ കുറച്ച് മുടിയിഴകൾ നൽകുകയുണ്ടായി. അദ്ദേഹം ഈ മുടിയിഴകൾ അവിടുത്തെ രാജാവിന് കൈമാറി. ചില പ്രത്യേക ശക്തികളും കഴിവുകളും സ്വയത്തമായിരുന്ന രാജാവ് കടലിനടിയിൽ നിന്നും സന്യാസിയുടെ തലയോട് സാദൃശ്യമുള്ള ഒരു പാറ തപ്പിയെടുക്കുകയും തനിക്ക് ലഭിച്ച ആ വിശുദ്ധ മുടിയിഴകൾക്കൊപ്പം ഇന്ന് കാണുന്ന കുന്നിനു മുകളിൽ സ്ഥാപിക്കുകയും ചെയ്തു അത്രേ. ഇന്ന് ഈ മുടിയിഴകളാണ് കല്ലിനെ അവിടെ ബാലൻസ് ചെയ്ത് നിലനിർത്തിക്കുന്നതെന്നാണ് വിശ്വാസമുള്ളത്. ഇവിടുത്തെ വിശ്വാസപരമായ കാരണങ്ങളാൽ ഈ ഗോൾഡൻ റോക്കിൽ സ്ത്രീകൾക്ക് സ്പർശിക്കുവാനാവില്ല. പൗരാണികമായ വിശ്വാസങ്ങളാൽ വളരെ വിചിത്രമായ രീതിയിൽ നിൽക്കുന്ന ഈ കല്ലിനെ ഇളക്കുവാൻ ഒരു സ്ത്രീക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എത്രേ. അവർ ഈ കല്ലിനെ സ്പർശിച്ചാൽ അതിന് സ്ഥാനചലനം ഉണ്ടാവും. ഇത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലാണ് സ്ത്രീകളെ ഈ കല്ലിൽ സ്പർശിക്കുവാൻ അനുവദിക്കാത്തത്. പാറയുടെ അടുത്തുള്ള പാലം വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഗോൾഡൻ റോക്കിന് മുകളിലായാണ് ഇതിൻ്റെ മറ്റൊരു ആകർഷണമായ പഗോഡ സ്ഥിതി ചെയ്യുന്നത്. 25 ഉയരവും 50 ചുറ്റളവുമാണ് ഇതിനുള്ളത്. ഇവിടുത്തെ കിൻപുൻ ബേസ് ക്യാമ്പിൽ നിന്നും ഒരു വർഷം തുടർച്ചയായി 3 നടന്ന് ഇവിടെ എത്തി തീർത്ഥാടനം നടത്തുന്നവർക്ക് ജീവിതത്തിൽ സമ്പത്തും അംഗീകാരവും ലഭിക്കുമെന്നാണ് വിശ്വാസം പറയുന്നത്. തീർത്ഥാടനകാലം വർഷത്തിൽ എല്ലായ്പ്പോഴും വിശ്വാസികളും സഞ്ചാരികളും ഇവിടെ എത്തിച്ചേരാറുണ്ടെങ്കിലും നവംബർ മുതൽ മാർച്ച് വരെയാണ് ഇവിടുത്തെ തീർത്ഥാടന കാലയളവ്. മെഴുകുതിരികൾ കത്തിക്കൽ, ധ്യാനം, ബുദ്ധന് വഴിപാട് എന്നിവ രാത്രി മുഴുവൻ ഈ കാലയളവിൽ ഇവിടെ തുടരുന്നുണ്ട്. ഗോൾഡൻ റോക്കിന്റെ മുഖത്ത് ചതുരാകൃതിയിലുള്ള സ്വർണ്ണ ഇലകൾ ഘടിപ്പിക്കാനായി പുരുഷന്മാർ അതിനടുത്തേക്ക് പോകുകയും ചെയ്യും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.